ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ നോമ്പുകാല ധ്യാനത്തിൻ്റെ 11ാം ദിവസത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൂടെയൊക്കെ ചിന്തിച്ച വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗിക തലങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളൊക്കെ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമായിട്ട് ബ്രദർ നമ്മളോട് പങ്കുവയ്ക്കുന്നത് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ഒരു വിശ്വാസ ജീവിതം നമ്മൾ നയിക്കണമെന്ന് തന്നെയാണ്. ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട കുടുംബം, അതാണ് ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ മാറണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുക. ഏതെല്ലാം കാറ്റും കോളും ആഞ്ഞടിച്ചാലും തകർന്നു വീഴാത്ത കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ മാറണം. അത് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ജീവിതമാണെന്നാണ്. ആ ഒരു ബോധ്യത്തിലേക്ക് വളരുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ യാചിക്കാം. ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. പാവനനേ പരമോന്നതനേ പരിശുദ്ധാത്മനേ വരണേ. പാവനനേ പരമോന്നതനേ പരിശുദ്ധാത്മനേ വരണേ. നിർമ്മല സ്നേഹവിരാജിതനേ നിത്യമഹോന്നതനേ വരണേ. അകതാരിൽ നീ ശാന്തിയായി, സ്നേഹത്തിൻ പൊന്നാളമായി, കാരുണ്യത്തിൻ ജ്വാലയായി, ആത്മാവേ നീ വന്നിടണേ. അകതാരിൽ നീ ശാന്തിയായി, സ്നേഹത്തിൻ പൊന്നാളമായി, കാരുണ്യത്തിൻ ജ്വാലയായി, ആത്മാവേ നീ വന്നിടണേ. പാവനനേ പരമോന്നതനേ പരിശുദ്ധാത്മനേ വരണേ. ഹൃദയത്തിനുള്ളിൽ വാസമാകാൻ നേർവഴി കാട്ടിടുവാൻ, ഹൃദയത്തിനുള്ളിൽ വാസമാകാൻ നേർവഴി കാട്ടിടുവാൻ, അറിവിൻ നിറവേ പരമ്പൊരുളേ നീ, അറിവിൻ നിറവേ പരമ്പൊരുളേ നീ പറന്നിറങ്ങി വരൂ, പറന്നിറങ്ങി വരൂ. അകതാരിൽ നീ ശാന്തിയായി, സ്നേഹത്തിൻ പൊന്നാളമായി, കാരുണ്യത്തിൻ ജ്വാലയായി, ആത്മാവേ നീ വന്നിടണേ. അകതാരിൽ നീ ശാന്തിയായി, സ്നേഹത്തിൻ പൊന്നാളമായി, കാരുണ്യത്തിൻ ജ്വാലയായി, ആത്മാവേ നീ വന്നിടണേ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നോമ്പുകാല ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട കാര്യം ആദ്യ ആദത്തിൽ നിന്ന് അന്ത്യ ആദത്തിലേക്ക് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലേക്ക് നമ്മൾ കടന്നു വരിക. യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിലേക്ക് കടന്നു വരും.
നമ്മൾ ഈ നോമ്പുകാല ധ്യാനത്തിലൂടെ ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തു കേന്ദ്രീവൽകൃതമായ ഒരു ആധ്യാത്മികതയെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം. അപ്പോസ്തല പ്രവർത്തനം 16:31 നമുക്ക് സുപരിചിതമായ തിരുവചനമാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവ് നമ്മളോട് പറഞ്ഞു, ആരാണ് വിവേകവതിയായ മനുഷ്യൻ? നല്ല അടിസ്ഥാനത്തിന്മേൽ ഭവനം പണിയുന്നവനാണ് വിവേകവതിയായ മനുഷ്യൻ. കാറ്റും കോളും ഒക്കെ ഉണ്ടാകും. എത്രമാത്രം വലിയ ഭൂകമ്പങ്ങളുണ്ടായാലും, എത്ര വലിയ കാറ്റും പേമാരിയും ഉണ്ടായാലും, നല്ല അടിസ്ഥാനത്തിന്മേൽ ഭവനം പണിയുന്നവന് ഭയപ്പെടാനില്ല. കാരണം യാതൊന്നും ആ ഭവനത്തെ വിഴുങ്ങിക്കളയുകയില്ല. ഇത് കർത്താവ് പറയുന്നത് എന്താ? നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്. നമ്മുടെ വിശ്വാസത്തിന് നല്ല അടിത്തറയുണ്ടാകണം. ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ പണിതുയർത്തുന്നതാകണം നമ്മുടെ ജീവിതം. നമ്മുടെ അടിസ്ഥാന ശില ക്രിസ്തുവാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശില ക്രിസ്തുവാണ്. അടിത്തറ ക്രിസ്തുവാണ്. നമ്മുടെ ജീവിതങ്ങൾ നമ്മൾ പണിതുയർത്തേണ്ടത് ക്രിസ്തുവിലാണ്. ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന അടിത്തറമേൽ, ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ വേണം ഞാനും നിങ്ങളും ഭവനം പണിയാൻ, ജീവിതത്തെ പടുത്തുയർത്താൻ, ജീവിതത്തെ കെട്ടിപ്പൊക്കാൻ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ ജീവിതത്തെ പണിതുയർത്തി ജീവിതത്തെ ഉയർത്താൻ നമുക്കൊക്കെ സാധിക്കണം. നമ്മൾ ഈ നോമ്പുകാല ധ്യാനത്തിലൂടെ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ക്രിസ്തുവാകുന്ന അടിത്തറമേൽ, അടിസ്ഥാനത്തിന്മേൽ പണിതുയർത്തപ്പെടുന്നവരായി നമ്മൾ മാറണം. ഇവിടെ സഹോദരങ്ങളെ, ക്രിസ്തുവാകുന്ന അടിത്തറമേൽ നമ്മൾ പണിതുയർത്തപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ 2 കാര്യങ്ങൾ നമ്മളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അവിടെ പ്രതിപാദിക്കുന്ന 2 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമുണ്ട്. ആദ്യത്തെ കാര്യമാണ്, കേസരിയ ഫിലിപ്പ് പ്രദേശത്തൂടി കടന്നു പോകുമ്പോൾ പത്രോസിനോട് ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പത്രോസിനോടല്ല, അപ്പസ്തോല ഗണത്തോട് മുഴുവനുമായി ഈശോയുടെ ചോദ്യം. ആ ചോദ്യം ഇതാണ്: ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ചുറ്റുമുള്ള സമൂഹം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? ചുറ്റുമുള്ള സമൂഹം എന്നെക്കുറിച്ച് എന്തു പറയുന്നു? ഈശോ ചോദിച്ചു. അംഗനവാടി ക്ലാസ്സിലെ കുട്ടികളോട് ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാവരും കൂടി ഉത്തരം പറയുന്നത് പോലെ 12 അപ്പസ്തോലന്മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നീ എലിയാണ്, നീ ഒരു പ്രവാചകനാണ്. ഇങ്ങനെ ഓരോരുത്തരുടെയും ഭാഷയിൽ അവർ മറുപടി നൽകി. ഈശോയുടെ രണ്ടാമത്തെ ചോദ്യം, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യക്തിപരമായി ഇത് അപ്പസ്തോലന്മാർ ഓരോരുത്തരോടുമുള്ള ചോദ്യമാണ്.
ഇന്ന് എന്നോടും നിങ്ങളോടും കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഞാൻ ആരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചോദ്യത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. കാരണം അനേകർ ചിന്തിക്കുന്ന ഒരു കാര്യം, യേശുക്രിസ്തു ഒരു ദൈവമാണ്. പല ദൈവങ്ങളുടെ പട്ടികയിൽ ഒരാളായി മാത്രം ക്രിസ്തുവിനെ കാണുന്നവരുണ്ട്. ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമം അവനാണ് എന്ന് അസന്നിഗ്ധമായി ലോകത്തോട് മുഴുവൻ ഏറ്റുപറയാൻ, ഏത് സാഹചര്യത്തിലും ഏറ്റുപറയാൻ ഇന്ന് പലപ്പോഴും നമുക്ക് ഭയമാണ്, അല്ലെങ്കിൽ മടിയാണ്. എന്തുകൊണ്ടോ നമ്മളത് മറച്ചു വയ്ക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് സാഹചര്യത്തിലും യേശുവാണ് രക്ഷകനെന്നും യേശുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്നും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമാകണം. ഇത് ഏതൊരു വിശ്വാസിയുടെയും കടമയും ഉത്തരവാദിത്വമാണ്. സഭ നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കടമയുണ്ട്. അത് സുവിശേഷ പ്രഘോഷണമാണ്. എന്താണ് സുവിശേഷം? സുവിശേഷത്തിൻ്റെ കാതൽ എന്ന് പറയുക ക്രിസ്തു ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറയുകയാണ്. സുവിശേഷ പ്രസംഗത്തിൻ്റെ കാതൽ, അതിൻ്റെ കേന്ദ്രം, അത് ഇതിൽ അടിസ്ഥാനമാണ്. യേശുക്രിസ്തു ദൈവപുത്രനാണ്, അവനിലൂടെ അല്ലാതെ രക്ഷയില്ല. ഹല്ലേലൂയ. അവനിലൂടെ അല്ലാതെ രക്ഷയില്ല. അവൻ ദൈവപുത്രനാണ് എന്ന് ഏത് സാഹചര്യത്തിലും ഒരു വിശ്വാസി പ്രഘോഷിക്കണം. അവനത് പ്രഘോഷിക്കാൻ പറ്റുമ്പോഴാണ് അവൻ സുവിശേഷകനാകുന്നത്, അവൻ ക്രിസ്ത്യാനിയാകുന്നത്, സഭയുടെ സന്തതിയാകുന്നത്. എല്ലാ സഭാമക്കളും സുവിശേഷ പ്രഘോഷകരാണ്. അപ്പം വ്യക്തിപരമായി ഈശോയുടെ ചോദ്യം ഇതാണ്: ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അല്പം മുമ്പിലത്തെ ചോദ്യത്തിന് എല്ലാവരും കൂടി ഉത്തരം പറഞ്ഞെങ്കിൽ ഇപ്പോഴത്തെ ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. +2 ക്ലാസ്സിലെ കുട്ടികളോട് അധ്യാപകൻ ചോദിക്കുമ്പോൾ എല്ലാവരും നിശബ്ദത പാലിക്കുന്നത് പോലെ ഇവിടെ എല്ലാവരും നിശബ്ദത പാലിച്ചു. സമ്പൂർണമായ ഒരു നിശബ്ദത അവിടെ ഉണ്ടാകുകയാണ്. ഈ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പത്രോസ് ഒരു മറുപടി നൽകുകയാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്, നീ ക്രിസ്തുവാണ്, നീ സജീവനായ ദൈവത്തിൻ്റെ പുത്രനാണ്. ഹല്ലേലൂയ. പത്രോസിനോട് കർത്താവ് പറഞ്ഞു: പത്രോസേ, നീ ഭാഗ്യവാനാ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 16-ാം അധ്യായത്തിൽ നമ്മൾ ആദ്യം കാണുന്നത് ഈ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. പത്രോസിന് ഭയങ്കര സന്തോഷമാണ്. ഇത് കഴിഞ്ഞ് അടുത്ത പാരഗ്രാഫിൽ നമ്മൾ കാണുക വളരെ രഹസ്യാത്മകമായി തൻ്റെ പ്രിയപ്പെട്ടവരോട് ഈശോ പറയുന്നൊരു കാര്യമാണ്. അത് തൻ്റെ സഹനത്തെക്കുറിച്ചും തൻ്റെ മരണത്തെക്കുറിച്ചുമാണ്.
തൻ്റെ സഹനത്തെക്കുറിച്ചും തൻ്റെ മരണത്തെക്കുറിച്ചും അവരോട് പറയുകയാണ്. മനുഷ്യപുത്രൻ ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അവിടെ വച്ച് പ്രധാന ആചാര്യന്മാരുടെയും നിയമജ്ഞരുടെയും കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അവർ വളരെ ക്രൂരമായി എന്നോട് പെരുമാറും. അവർ എന്നെ കുരിശിൽ തറയ്ക്കും, ഞാൻ കുരിശിൽ മരിക്കും. ഇത്രയും കേട്ടപ്പോഴേക്കും അപ്പസ്തോലന്മാർ അസ്വസ്ഥരായി. അതിനുശേഷം കർത്താവ് പറഞ്ഞത് അവർ കേട്ടിട്ടുണ്ടോ എന്ന് സംശയം. എന്താ കർത്താവ് പറഞ്ഞേ? മൂന്നാം ദിവസം ഞാൻ ഉയർക്കും. മൂന്നാം ദിവസം ഞാൻ ഉയർക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, ഞാൻ പീഡ സഹിച്ച് മരിച്ച് ഉയർക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് ന്യായം പറയാൻ തുടങ്ങി, തടസ്സം പറയാൻ തുടങ്ങി. ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നീ ദൈവപുത്രനാണ്, നിനക്കതുകൊണ്ട് സഹനമില്ല. നീ ദൈവപുത്രനാണ്, നിനക്കതുകൊണ്ട് പീഡയില്ല. നീ ദൈവപുത്രനാണ്, നിനക്കതുകൊണ്ട് മരണമില്ല. പത്രോസ് പറയാൻ തുടങ്ങി, നിനക്കിത് സംഭവിക്കില്ല, ഇതൊക്കെ വെറും നിന്റെ തോന്നല. പത്രോസിനോട് ഈശോ പറഞ്ഞു, നിന്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. നിന്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. പത്രോസിനെ വിളിക്കുന്ന പേര് നമുക്കറിയാം. ആ ചിന്ത ഉടലെടുത്തത് അവിടെ നിന്നാണ്. അതുകൊണ്ട് നീ എനിക്ക് തടസ്സം നിൽക്കണ്ട. എന്നിട്ട് കർത്താവ് 24-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഹല്ലേലൂയ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ചിന്തിക്കുക. ഒന്ന്, ക്രൈസ്തവൻ ഒരു വിശ്വാസിയായിരിക്കണം. അവൻ വിശ്വാസിയായിരിക്കണം. ചിലപ്പോൾ നിങ്ങളെന്നോട് ചോദിക്കും, ഞങ്ങൾ വിശ്വാസികളല്ലേ? നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ചിന്തിക്കും. ക്രൈസ്തവൻ ഒരു വിശ്വാസിയായിരിക്കണം. അവൻ തൻ്റെ വിശ്വാസത്തെ പ്രഘോഷിക്കേണ്ടത് അവൻ കുരിശ് ചുമന്നുകൊണ്ടാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രഘോഷിക്കേണ്ടത് കുരിശിനെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ക്രിസ്തുവിൽ അടിത്തറയിട്ട ജീവിതത്തിൻ്റെ ഭാഗമാണ് വിശ്വാസവും സഹനവും ജീവിതത്തിൻ്റെ ഭാഗമാണ്. സഹനങ്ങളിലൂടെയാണ് ഒരു വ്യക്തിക്ക് അവൻ്റെ വിശ്വാസത്തെ പ്രഘോഷിക്കാനായി പറ്റുക. ഒരു വ്യക്തിയുടെ കഷ്ടതയുടെ നാളുകളിലാണ് അവൻ്റെ വിശ്വാസത്തെ യഥാവിധം പ്രഘോഷിക്കാനായി ഒരു വ്യക്തിക്ക് സാധ്യമാകുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് ഈ കാര്യത്തെക്കുറിച്ചാണ്. വിശ്വാസവും സഹനവും എങ്ങനെ ഒരുമിച്ച് പോകും? നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ആരാധനാവേളയിൽ നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ക്രിസ്തുവാകുന്ന പാറമേൽ ഉറപ്പിച്ച നല്ല കുടുംബങ്ങളായി മാറുവാൻ നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം.
പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ വിശ്വാസത്തിൽ വളരുന്നതിൽ വീഴ്ച വരുത്താറുണ്ട്, വിശ്വാസക്കുറവ് സംഭവിക്കാറുണ്ട്. പ്രാർത്ഥനയോ മറ്റ് പരിത്യാഗ പ്രവൃത്തികളോ കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ പര്യാപ്തമാകുന്ന പുണ്യങ്ങളാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇതൊക്കെ അന്യമായി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളാണിത്. അതുകൊണ്ട് അതൊന്നും സംഭവിക്കാതെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയും മറ്റ് ആധ്യാത്മിക കർമ്മങ്ങളും അനുഷ്ഠിക്കുന്ന നല്ല കുടുംബങ്ങളായി മാറുവാൻ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന കുടുംബങ്ങളിലാണ് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുവാനായുള്ള വലിയ ദൈവകൃപയുണ്ടാകുന്നത്. അത് വിശ്വാസ ജീവിതത്തിൻ്റെ വളർച്ച കൂടിയാണ്. ബ്രദർ ഈ നിമിഷങ്ങളിലൂടെ നമ്മോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള നല്ല മാർഗങ്ങളായി നമുക്ക് വിലയിരുത്തി സ്വീകരിക്കാം. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈശോയെ ജീവിതത്തിൻ്റെ എല്ലാം ആക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങൾ ഭദ്രതയുള്ള കുടുംബങ്ങളായി മാറുന്നത്. ഇതെല്ലാം കാറ്റും കോളും ആഞ്ഞടിച്ചാലും കുടുംബങ്ങൾ ഒരിക്കലും തകരരുത്, തകർന്നു പോകരുത്. നമുക്കറിയാം, ഇന്നത്തെ ആധുനിക ലോകത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹമോചനം നേടുന്ന എത്രയോ ദമ്പതികൾ. അതൊക്കെ കുടുംബ തകർച്ചയുടെ ലക്ഷണങ്ങളാണ്. അതൊന്നും സംഭവിക്കാതിരിക്കുവാൻ നമ്മുടെ കുടുംബങ്ങളെയും കുടുംബ പ്രശ്നങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ. അവിടുന്ന് നമ്മുടെ കുടുംബങ്ങളെ സ്പർശിക്കുമ്പോൾ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വന്ന് നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാനായിട്ട് എളുപ്പമായി തീരും. മറ്റു വഴികളിലേക്കൊന്നും നമ്മൾ പോകരുത്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ, പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ മറ്റു വഴികളൊന്നും നമ്മൾ സ്വീകരിക്കരുത്. കർത്താവിൽ മാത്രം ശരണം തേടിക്കൊണ്ട് ആ ദൈവകൃപയിൽ ആശ്രയം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് കർത്താവ് ആശീർവാദം നൽകുന്ന സമയമാണ്. കർത്താവിൻ്റെ ആശീർവാദത്തിനായി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം, നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങേയ്ക്കാരാധന സ്തോത്രമേകിടുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങേയ്ക്കാരാധന സ്തോത്രമേകിടുന്നു. എന്നേരവും ഞങ്ങൾ അങ്ങേയ്ക്കാരാധനയും പുകഴ്ചയുമേകിടുന്നു. എന്നേരവും ഞങ്ങൾ അങ്ങേയ്ക്കാരാധനയും പുകഴ്ചയുമേകിടുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ധ്യാനത്തിൻ്റെ 11-ാം ദിവസം സമാപിക്കുമ്പോൾ ഇന്നത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കുടുംബങ്ങളിൽ വിശ്വാസത്തിൻ്റെ ജീവിതം, ക്രിസ്തു അധിഷ്ഠിതമായ ജീവിതം എത്രമാത്രം പ്രാധാന്യമേറിയതാണെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് അപ്രകാരമുള്ള ഒരു നല്ല ജീവിതം നയിക്കുവാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണം കരുതലും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.